ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പർ ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ ചീസ് ബോൾസ് എന്നതിൻ്റെ പേര്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും, ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചതും, കുറച്ച് മല്ലിയിലയുണ്ട്. പിന്നെ ചിക്കൻ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് വേണം. ഇനി ഒരു ബോൾ എടുത്തിട്ട് അതിലേക്ക് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറുതായി നുറുക്കി വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉള്ളിയൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, എണ്ണയിലിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, എല്ലാം പച്ചരി തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഗ്രേറ്റ് വെച്ചുള്ള ക്യാരറ്റും കൂടി അതിൽ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ബോൾസാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിൽ വേണം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നോക്കിയിട്ട് ചേർത്താൽ മതി. ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് ഒരുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചീസാണ്. ഞാനിവിടെ മൊസറല്ല ചീസ് ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കൂട്ടിൽ നിന്നും ഒരു ചെറിയ ബോളായിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഒരു ക്യൂബ് ചീസ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടത് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ വെച്ചിട്ട് ചെറിയൊരു ലൂസ് ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും പൊട്ടിച്ച് ഉപയോഗിക്കാം. ഇനി കട്ട്ലറ്റൊക്കെ ചെയ്യുന്നത് പോലെ ആദ്യം ഒന്ന് മൈദ മിക്സിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ ബോൾസും റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ചീസ് ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കൂടുതൽ ടൈം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലത്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിക്കോളും. എല്ലാ വശങ്ങളും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉള്ളിൽ വെച്ചുള്ള ചീസ് നന്നായിട്ട് മെൽട്ടായിട്ട് വരും. ഇവിടെ ബോൾസിൽ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീസ് ചിക്കൻ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോഴാണ് ചീസൊക്കെ മെൽട്ടായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടുക നമുക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തായാലും എല്ലാവരും ഇതിലുണ്ടാക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.